मृणाली मृद्वीनां तव भुजलतानां चतसृणां चतुर्भिः सौन्दर्यं सरसिजभवः स्तौतिवदनैः नखेभ्यः संत्रस्यन् प्रथममधनादन्तकरिपोः चतुर्णां शीर्षाणां सममभयहस्तार्पणधिया। എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. 70-ാം ശ്ലോകം. ദേവിയുടെ ഭുജലതകളുടെ സൗന്ദര്യ വിഭൂതികൾ ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. ശ്ലോകം: മൃണാളീ മൃദ്വീനാം തവ ഭുജലതാനാം ചതസൃണാം ചതുർഭി സൗന്ദര്യം സരസിജഭവ സ്തൗതി വദനൈഹി നഖേഭ്യ സന്ത്രസ്യൻ പ്രഥമമഥനാദ് അന്ധകരിപോഹ ചതുർണാം ശീർഷാണാം സമമഭയഹസ്താർപ്പണധിയാ. മൃണാളീ മൃദ്വീനാം തവ ഭുജലതാനാം ചതസ്രീണാം ചതുർഭി സൗന്ദര്യം സരസിജഭവഃ സ്തൗതി വദനൈഹി നഖേഭ്യഃ സന്ത്രസ്യൻ പ്രഥമമഥനാദ് അന്ധകരിപോഃ ചതുർണാം ശീർഷാണാം സമം അഭയഹസ്താർപ്പണധിയാ. സമം അഭയഹസ്താർപ്പണധിയാ സമമഭയഹസ്താർപ്പണധിയാ. അന്വയം: തവ മൃണാളീമൃദ്വീനാം ചതസ്രീണാം ഭുജലതാനാം സൗന്ദര്യം സരസിജഭവഃ ചതുർഭിഃ വദനൈഃ പ്രഥമമഥനാത് അന്ധകരിപോഃ നഖേഭ്യഃ സന്ത്രസ്യൻ സമം ചതുർണാം ശീർഷാണാം അഭയഹസ്താർപ്പണധിയാ സ്തൗതി. തവ നിന്തിരുവടിയുടെ അമ്മയുടെ മൃണാളീ മൃദ്വീനാം താമരവളയം പോലെ മാർദ്ദവമുള്ള ചതസൃണാം ഭുജലതാനാം നാലെണ്ണമായ ഭുജലതകളുടെ സൗന്ദര്യം തന്നെ. സരസിജഭവഃ ബ്രഹ്മാവ് ചതുർഭിഹി വദനൈഹി നാല് മുഖങ്ങളെക്കൊണ്ട് പ്രഥമമഥനാത് മുമ്പൊരിക്കൽ ഒരു ശിരസ് നുള്ളിയത് ഓർത്തിട്ട് അന്ധകരിപോഹോ അന്ധകാസുരനെ കൊന്ന പരമശിവൻ്റെ നഖേഭ്യഹ സന്ത്രസ്യൻ നഖങ്ങളെ ഭയക്കുന്നവനായി സമം ചതുർണാം ശീർഷാണാം ഏകകാലത്തിൽ നാല് ശിരസുകൾക്കും അഭയഹസ്താർപ്പണധിയ അഭയഹസ്തം അർപ്പിക്കണം എന്ന ചിന്തയോടുകൂടിയവനായി സ്തൗതി സ്തുതിക്കുന്നു. അല്ലയോ അമ്മേ, ബ്രഹ്മദേവൻ പണ്ട് തൻ്റെ ഒരു ശിരസിനെ നുള്ളിക്കളഞ്ഞ സദാശിവൻ്റെ നഖങ്ങളെ ഭയന്ന് മറ്റ് നാല് ശിരസുകൾക്കും ദേവിയുടെ അഭയഹസ്താർപ്പണം കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി താമരവളയം പോലെ അതിമൃദുക്കളായ നിന്തിരുവടിയുടെ ഭുജലതകളുടെ സൗന്ദര്യത്തെ നാല് മുഖങ്ങൾ കൊണ്ടും ഒരേ സമയം സ്തുതിക്കുന്നു. ശിവപുരാണത്തിൽ പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. പണ്ടൊരിക്കൽ ശിവലിംഗത്തിൻ്റെ ഊർധ്വപരിധിയും അടിഭാഗവും കണ്ടെത്താൻ ബ്രഹ്മാവും വിഷ്ണുവും ശ്രമിക്കുകയുണ്ടായി. ബ്രഹ്മാവ് ഹംസരൂപത്തിൽ മുകളിലേക്കും വിഷ്ണു വരാഹരൂപത്തിൽ
അധോഭാഗത്തേക്കും വളരെക്കാലം യാത്ര ചെയ്തിട്ടും ശിവലിംഗത്തിൻ്റെ അറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബ്രഹ്മാവ് യാത്രാമധ്യത്തിൽ താഴേക്ക് വന്ന ഒരു കേതക പുഷ്പം, കൈതപ്പൂവ്. ആ പൂവിനെ കണ്ട് അത് ശിവൻ്റെ ശിരസിൽ നിന്ന് പതിച്ചതാണെന്ന് മനസ്സിലാക്കി ആ പൂവ് കൈക്കലാക്കിക്കൊണ്ട് മടങ്ങി. താൻ ശിവലിംഗത്തിൻ്റെ മേലറ്റം കണ്ടതായി പ്രഖ്യാപിച്ചു. കളവ് പറഞ്ഞ തലയെ സദാശിവൻ നഖങ്ങൾ കൊണ്ട് നുള്ളിക്കളഞ്ഞു. ഉടനെ ഒരു തല പൊയ്പോയ ബ്രഹ്മാവ് മറ്റു തലകൾ അന്ധകരിപുവായ ശിവൻ നുള്ളിക്കളയാതെ സംരക്ഷിക്കണേ എന്ന അപേക്ഷയോടുകൂടി ദേവിയുടെ മൃണാളീ മൃദുക്കളായ നാല് ഭുജലതകളുടെയും സൗന്ദര്യത്തെ തൻ്റെ നാല് മുഖങ്ങൾ കൊണ്ടും സ്തുതിക്കുന്നു. ശിവകോപത്തിൽ നിന്ന് പോലും സംരക്ഷണം നൽകാൻ താമരവളയം പോലെ മൃദുക്കളായ ദേവിയുടെ അഭയഹസ്തങ്ങൾക്ക് കഴിയുമെന്നും ബ്രഹ്മാദി ദേവകൾ പോലും ദേവിയുടെ അഭയഹസ്തത്തെ ആശ്രയിക്കുന്നുവെന്നും പറയുമ്പോൾ ത്രിമൂർത്തികൾക്ക് പരയായ അമ്മയുടെ മഹിമാതിശയം സൂചിതമാകുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാ സുന്ദര വസ്തുക്കളും ബ്രഹ്മാവ് സൃഷ്ടിച്ചവയായിരിക്കെ ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങൾ കൊണ്ടും ഒരേ സമയം വാഴ്ത്തിപ്പാടത്തക്ക സൗന്ദര്യം ദേവിയുടെ ഭുജലതകൾക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ ദേവിയുടെ സർവാതിശായിയായ സൗന്ദര്യം വ്യഞ്ജിക്കുന്നു. ദേവിയുടെ മൃണാള കോമളങ്ങളായ കരങ്ങളെ ആശ്രയിക്കുന്ന ഉപാസകന് മരണഭയം ഉണ്ടാകുകയില്ലെന്ന് ശ്ലോകം ഭംഗ്യം തരേണ സൂചിപ്പിക്കുന്നു. അന്ധകരിപുവായ ശിവനിൽ നിന്ന് ദേവീസ്മരണ രക്ഷിക്കുമെങ്കിൽ അന്ധകനിൽ നിന്ന് രക്ഷിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. നന്ദി. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തിഹി.